നമസ്കാരം. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്കെത്തിയ ആളുടെ ആക്രമണത്തിൽ അതിദാരുണമായി കൊല്ലപ്പെട്ട വന്ദനദാസിന്റെ വീട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. കോട്ടയം കടുത്തിരുത്തിയിലാണ്. മോഹൻദാസിന്റെയും വാസന്തിയുടെയും ഏക മകളാണ് വന്ദനദാസ്. പുലർച്ചെ ഉണ്ടായ ആക്രമണത്തിൽ അതിദാരുണമായി ഈ പെൺകുട്ടി 22 വയസ്സുള്ള ഈ പെൺകുട്ടി മരണപ്പെടുകയായിരുന്നു. ഇവരുടെ ഏക മകളാണ്. അതുകൊണ്ട് തന്നെ മാതാപിതാക്കൾക്ക് ഒരു തീര വേദനയായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ മാതാപിതാക്കളും അടുത്ത ബന്ധുക്കളും കിംസ് ആശുപത്രിയിൽ ആണ് ഉള്ളത്. മൃതദേഹം ഈ സംഭവം നടന്ന കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ പൊതുദർശനത്തിന് വെച്ച ശേഷം വൈകിട്ട് 7 മണിക്ക് ശേഷമാണ് വീട്ടിൽ എത്തിക്കുക എന്നാണ് അറിഞ്ഞിരിക്കുന്നത്. ഏതായാലും വിവിധ ബന്ധുക്കൾ ഇപ്പോൾ മരണവിവരം അറിഞ്ഞ് ഇവിടേക്ക് എത്തിച്ചേരുന്നുണ്ട്. ആശ്വസിപ്പിക്കാൻ പോലും കഴിയാത്തൊരു സാഹചര്യമാണ്. ഈ മോഹൻദാസിൻ്റെയും വസന്തിയുടെയും ഏക മകളാണ്. ഏറെ ആഗ്രഹിച്ച് നേടിയ ഒരു ജോലിയായിരുന്നു ഇത്. പഠനകാലം മുതൽ അതിസമൃദ്ധയായി പഠിക്കുന്ന ഒരു പെൺകുട്ടിയായിരുന്നു. എല്ലാവരോടും മാന്യമായി പെരുമാറുന്ന, സൗമ്യമായി പെരുമാറുന്ന ഒരു പ്രകൃതം. എന്ത് സംഭവത്തിലും ശാന്തമായി നിൽക്കുന്ന, ബഹളങ്ങൾക്കിടയിലുമൊക്കെ ശാന്തമായി നിൽക്കുന്ന ഒരു പ്രകൃതക്കാരിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് തൻ്റെ മക്കൾക്ക് ഈ കുഞ്ഞിന് ഈ ഇത്തരത്തിലൊരു ആക്രമണം നേരിടേണ്ടി വന്നതെന്നാണ് ഈ ബന്ധുക്കളൊക്കെ പറയുന്നത്. ഏതായാലും ബന്ധുക്കൾ ഇങ്ങോട്ടേക്ക് എത്തിച്ചേരുകയാണ്. അവർക്ക് ഒന്ന് സംസാരിക്കാൻ പോലും കഴിയത്തില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് അവർ ഇപ്പോൾ ഉള്ളത്. മോള് എൻ്റെ ബന്ധുവാണല്ലോ. ബന്ധുവെന്ന് വെച്ചാൽ വലിയ കേരളീയ മക്കളാണ്. ഒരു കൊച്ചു മാത്രം ഉണ്ടായിരുന്നുള്ളവർക്ക് ഞങ്ങൾ മോഹൻചിട്ടൻ എന്നാണ് വിളിക്കുന്നത്. പിന്നെ ചേച്ചി നല്ല ഒരു വളരെ സന്തോഷകരമായി ജീവിച്ചൊരു ഫാമിലിയായിരുന്നു. എന്ത് പറയാനായിട്ടാണ്? ഇതുപോലെ നിർഭാഗ്യവശാൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായി. ഞങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. അവരോട് എന്താ പറയേണ്ടതെന്നറിയത്തില്ല. അവരിനി എന്ത് ചെയ്യുമെന്ന് പോലും ഞങ്ങൾക്ക് അറിയത്തില്ലാത്തൊരു സിറ്റുവേഷനാണ്. മോളിഷ്ടപ്പെട്ട് പഠിച്ച ഒരിതാണല്ലേ? തീർച്ചയായിട്ടും. മോള് നന്നായിട്ട് പഠിക്കാൻ നല്ല പിടിക്കുകയായിരുന്നു. ഇവിടെ പൂർണ്ണ വിദ്യാഭ്യാസം ഡീപ്പോൾ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ നഷ്ടത്തിൽ പുറളങ്ങായിരുന്നു സ്ഥലത്തായിരുന്നു. പ്ലസ് ടു വരെ അവൾ അവിടെ പഠിച്ചു. പിന്നെ അതിനുശേഷമാണ് മെഡിസിൻ ചേർന്നത്. സി സി മെഡിക്കൽ കോളേജിലാണ്, കൊല്ലത്താണ് പഠിച്ചിരുന്നത്. പി ജി കൗൺസർജൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ്. അപ്പോൾ അത് മാത്രമല്ല, ആ കുട്ടിക്ക് ഒരു കല്യാണാലോചനകളൊക്കെ ഒന്ന് രണ്ട് കല്യാണാലോചനകളും നല്ലതൊക്കെ വരുന്നുണ്ടായിരുന്നു. പിന്നെ അവരുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു അത്, എങ്ങനെയെങ്കിലും നല്ല രീതിയിൽ നടത്തണമെന്നുള്ളത്. എന്ത് ചെയ്യാനാണ്? നിർഭാഗ്യവശാലങ്ങൾ സംഭവിച്ചു. ഇതെന്ത് ചെയ്യുമെന്ന് ഞങ്ങൾക്കും അറിയില്ല. അവരോട് എന്ത് പറയുമെന്ന്, അല്ലെ അവരെന്ത് ചെയ്യുമെന്ന് അത് ആശ്വസിപ്പിക്കാൻ പറ്റാത്ത. അതെ അതെ, തീർച്ചയായിട്ടും. ഈ വീട്ടിലെത്തിച്ചേർന്നിരുന്ന ബന്ധുക്കളുടെ വാക്കുകളാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. എന്തിനാണ് ഈ മഹാപാപി ഇങ്ങനെ ചെയ്തത്? ഞങ്ങളുടെ മോളുടെ ജീവനെങ്കിലും തിരികെ തരാൻ കഴിയുമായിരുന്നില്ലേ എന്നാണ് അവർ ചോദിക്കുന്നത്. അത് പറഞ്ഞുകൊണ്ട് അവർ നിരന്തരം കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഈ വീട്ടിലെ ഒരു പൊന്നും മോളാണ് നഷ്ടമായിരിക്കുന്നത്. ഈ ഒരു പക്ഷേ 22 വയസ്സായ ഒരു പെൺകുട്ടി ഈ വീട്ടിലൊരു വിവാഹ പന്തൽ ഉയരേണ്ടതാണ്. കുട്ടിയുടെ വിവാഹം സ്വപ്നം കണ്ട് കഴിഞ്ഞിരുന്നവരാണ് ഇത് മാതാപിതാക്കൾ. ഏകമകളായിരുന്നതുകൊണ്ട് തന്നെ ഒരുപാട് താലോലിച്ച് ഓമനിച്ച് വളർത്തിയ ഒരു പിഞ്ചു കുഞ്ഞിനെയാണ്, ഒരു കുട്ടിയെയാണ് നഷ്ടമായിരിക്കുന്നത്. അവൾക്ക് വേണ്ടി എല്ലാം സ്വപ്നങ്ങളൊക്കെ ബാക്കിയാക്കി ജീവിക്കുക. ഇവൾ തന്നെ തിരഞ്ഞെടുത്ത ഒരു ജോലിയായിരുന്നു ഇത്. പഠനശേഷം ഡോക്ടറാകണമെന്ന് അത് മാതാപിതാക്കളുടെയും ആഗ്രഹമായിരുന്നു. ഒറ്റയ്ക്കല്ലേ എങ്കിൽ ഈ വീട്ടിലൊരു MBBS ഡോക്ടർ ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചു. ഇപ്പോൾ തന്നെ അവളുടെ വീടിൻ്റെ മുൻപിൽ തന്നെ വന്ദനദാസ് MBBS എന്ന പേരും വീടിന് മുൻപിൽ തന്നെ
പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും അത്തരത്തിൽ വളരെ ആഗ്രഹത്തോടെ ഈ ജോലി തിരഞ്ഞെടുക്കുകയായിരുന്നു. നിരവധി ആളുകളുടെ ജീവൻ രക്ഷിക്കാൻ കഴിയുമെന്നായിരുന്നു അവരുടെ പ്രതീക്ഷ. അതിനുവേണ്ടിയാണ് അവർ ഏറെ ആഗ്രഹിച്ച് ഇഷ്ടപ്പെട്ട് ഈ ഡോക്ടർ എന്നുള്ള ഒരു തൊഴിൽ തിരഞ്ഞെടുത്തത്. പക്ഷേ ആ ജോലിക്കിടയിൽ തന്നെ അവളുടെ ജീവൻ നഷ്ടമായിരിക്കുകയാണ്. ഇനിയും ഒരുപാട് ഒരുപാട് പേരുടെ ജീവൻ രക്ഷിക്കേണ്ട ഒരു കുട്ടിയാണ് ഇപ്പോൾ. ആ കുട്ടിയുടെ ചേതനയേറ്റ ശരീരമാണ് ഇപ്പോൾ ഈ വീട്ടിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നാടിനെ സംബന്ധിച്ചിടത്തോളം അതും വലിയൊരു വേദനയായി മാറിയിരിക്കുകയാണ് അവർക്കും. ഞങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തായ മോഹൻദാസ് ചേട്ടനും വസന്തി അമ്മയ്ക്കും ഈ വിയോഗം, ഈ മകളെ നഷ്ടപ്പെട്ടത് താങ്ങാൻ കഴിയില്ല എന്ന് തന്നെയാണ് നാട്ടുകാരും പറയുന്നത്. ഏതായാലും ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം വ്യാപാരിയായ മോഹൻദാസിൻ്റെ വസന്തി ചേച്ചിയുടെയും കുടുംബത്തിൽ സംഭവിച്ചിരിക്കുന്ന വലിയ തീരാ നഷ്ടം, അത് വലിയൊരു വേദനയായി തന്നെ നിൽക്കുകയാണ്. നാട്ടുകാർ ഒരുപാട് പേർ അവരെ ആശ്വസിപ്പിക്കുന്നതിന് വേണ്ടി, ബന്ധുക്കളെ ആശ്വസിപ്പിക്കുന്നതിന് വേണ്ടി ഇവിടേക്ക് എത്തിച്ചേരുന്നുണ്ട്.